അച്ഛൻ മോട്ടർ ചെയ്തില്ലെന്നോ? ആ പാവം പിടിച്ച് ചെറുക്കൻ കിടന്ന് ഉറങ്ങിയപ്പോ അച്ഛന്റെ കൂർക്ക് പോലിട്ട് അവൻ ഞെട്ടി എണ്ണീറ്റ്. അച്ഛൻ ഈ കൂർക്കം വലി ശാരീരികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഈയിടയ്ക്ക് തുടങ്ങിയതാണോ ഈ ഉറക്കുള്ള കൂർക്കം? പണ്ട് ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് കൂർക്കം വലിച്ചാലേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ 3-4 ദിവസമായിട്ട് നോൺ സ്റ്റോപ്പാ. മറ്റേ കല്യാണ വീട്ടിൽ ജനറേറ്റർ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്ന പോലെയാ. കൂർക്കം വലി മാറുമെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? നിന്റെ ഭാര്യ അല്ലവനാര്? ശബ്ദം അച്ഛന്ന് പയ്യെ കൂർക്കം വലിക്കാൻ പറ്റൂ? അവിടുന്ന് സൗണ്ട് കേൾക്കുന്നു. ചിറ്റപ്പ ചിറ്റപ്പ ചിറ്റപ്പ